ഗായ്സ്, ടോമിസ് ഗെയിമിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും തന്നെ സ്വാഗതം. അപ്പം നമ്മളിന്ന് നിൽക്കുന്നത് ഒരു ഇൻഡസ്ട്രിയൽ ഏരിയയിലൊക്കെ തന്നെയാണ്. അപ്പം നമ്മൾ പ്രസിഡൻ്റ് ആകുന്നൊക്കെ തന്നെ ഇവന്മാർക്കൊക്കെ തന്നെ മനസ്സിലായിട്ട് ഇവന്മാരെത്തി നമ്മുടെ ചുറ്റും കാവലൊക്കെ തന്നെ നിൽക്കുന്നൊക്കെ തന്നെയുണ്ട്. ഇവിടുത്തെ ഏതൊക്കെ വർക്കേഴ്സൊക്കെ തന്നെയാണ് നമ്മളോട് ഭയങ്കര ബഹുമാനമൊക്കെ തന്നെ ഇവന്മാർ കാണിക്കുന്നൊക്കെ തന്നെയുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ കുറച്ച് വാഗോസ് മെമ്പേഴ്സിൻ്റെ ബേസ് അറ്റാക്ക് ചെയ്ത് വാഗോസ് മെമ്പേഴ്സിൻ്റെ ലീഡറിനെ പിടിച്ചു. അതുകൂടാതെ വാഗോസൊക്കെ തന്നെ കുറേ ഇല്ലീഗൽ മണി സ്വർണ്ണങ്ങളൊക്കെ തന്നെ വെച്ച സ്ഥലം നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അതിവിടെ അടുത്താണ്. പിന്നെ നമ്മുടെ സ്വാറ്റ് ടീം എല്ലാം വന്നിട്ട് നമ്മൾ അവിടെ കയറി അടിച്ചിട്ട് നമ്മൾ ആ പൈസയും കാര്യം തന്നെ നമ്മൾ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു 50% ഷെയർ നമ്മുടെ അക്കൗണ്ടിലോട്ട് കയറും. കാരണം നമ്മളാണ് ആ ഇല്ലീഗൽ മണിയൊക്കെ തന്നെ പിടിച്ചത്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഒരു പാരിതോഷികം എന്നൊക്കെ തന്നെ പറയാം, പ്രസിഡൻറ്റിനുള്ള ഒരു പാരിതോഷികം എന്നൊക്കെ തന്നെ പറയാം. അങ്ങനെ അതും സെറ്റാണ് ഗൈസ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുത്തെ ആൾക്കാരൊക്കെ തന്നെ കൊന്ന് തീർത്ത് അവിടുത്തെ പൈസയൊക്കെ തന്നെ പിടിച്ചിട്ട് നമ്മുടെ സ്വാറ്റ് ടീം പറഞ്ഞ് ബാക്കി കാര്യങ്ങളൊക്കെ തന്നെ അവർ നോക്കിക്കോളാം, നമ്മളോടും തന്നെ തിരിച്ച് പൊക്കോളാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ പി എനി നമ്മുടെ സോൾജേഴ്സിനൊക്കെ തന്നെ വൈറ്റ് മാൻഷനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ എസ്കോർട്ടിനോട് വൈറ്റ് മാൻഷനിലോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും നേരെ ഇപ്പോൾ സോഫിയൻ്റെ അടുത്തോട്ടാണ് പോകുന്നത്, നമ്മുടെ വൈറ്റ് മാൻഷനിലോട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും തന്നെ ചാനൽ സബ് ചെയ്തേക്കുക, എല്ലാവരും തന്നെ ഒരു ലൈക്ക് അടിച്ചേക്കുക. പിന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ചെക്ക് ചെയ്ത കുറച്ച് അൺബോക്സിങ് വീഡിയോസിനൊക്കെ തന്നെ ലിങ്ക് ഉണ്ട്. നമ്മുടെ സെക്കൻഡ് ചാനലിൽ നമ്മൾ പിന്നെ വീഡിയോസ് ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. ഗെയിമർ ടൂമി 2.0 നമ്മുടെ സെക്കൻഡ് ചാനൽ എല്ലാവരും തന്നെ കയറി ഫോളോ ചെയ്യുക, എല്ലാവരും തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ ഗൈസ്. കാരണം നമ്മുടെ സെക്കൻഡ് ചാനൽ ഒരെണ്ണം ഹാക്കായി, ഇപ്പോൾ ഇത് നമ്മുടെ പുതിയ ചാനലാണ്. അപ്പോൾ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് തന്നെ വൈറ്റ് മാൻഷനിലോട്ട് പോവാം. 3D മൾട്ടിപ്ലെയർ ഇൻട്രാക്റ്റീവ് എക്സ്പീരിയൻസിലുള്ള ബ്രാൻഡ് ന്യൂ യൂസർ ജനറേറ്റഡ് കോണ്ടന്റ് ക്രിയേഷൻ പ്ലാറ്റ്ഫോമാണ് ഹ്യാഹാഹ. ഹ്യാഹാഹ ഉപയോഗിച്ച് കോഡിംഗ് എക്സ്പീരിയൻസോ സെർവർ നോളജോ ഇല്ലാതെ ആർക്കും അവരുടെ വിർച്വൽ എക്സ്പീരിയൻസ് ക്രിയേറ്റ് ചെയ്യാനും ആൻഡ് പബ്ലിഷ് ചെയ്യാനും കഴിയും. നിങ്ങളുടെ ഡ്രീം ഗെയിമുകൾ നിർമ്മിക്കാൻ ഹ്യാഹാഹ സ്റ്റുഡിയോയിൽ അവൈലബിൾ ആയിട്ടുള്ള ടെംപ്ലേറ്റ്സ്, കോമ്പോണൻസ് ആൻഡ് സ്മാർട്ട് അസറ്റ്സ് വെറുതെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കഴിയും. ഗൈസ്, അപ്പോൾ ഹ്യാഹാഹ സ്റ്റുഡിയോ വെച്ച് ഇങ്ങനെയാണ് ഗെയിം ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ക്രിയേറ്റ് ഞെക്കി കഴിഞ്ഞിട്ട് നിങ്ങൾ ടെംപ്ലേറ്റ്സ് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഇഷ്ടംപോലെ ടെംപ്ലേറ്റ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം ഇവിടെ ഇഷ്ടംപോലെ ടെംപ്ലേറ്റ്സ് ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ ഏത് ടെംപ്ലേറ്റ്സ് എടുക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാനിപ്പോൾ എടുക്കാൻ പോകുന്ന ഐഡാൻസിക് ടെംപ്ലേറ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഐഡാൻസിക് ടെംപ്ലേറ്റ് ഇതേ ലോഡായിട്ടൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഐഡാൻസിക് ടെംപ്ലേറ്റ് ഉപയോഗിച്ചിട്ട് ഒരു ഐഡാൻസിക് ഗെയിം ഉണ്ടാക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ഞാൻ കാണിച്ചുതരാം. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത് അസറ്റ് ലൈബ്രറി എടുക്കുക. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ അസറ്റ്സും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടോ? അപ്പം കോമ്പോണൻസ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അസറ്റ്സ് കാര്യങ്ങളൊക്കെ തന്നെ കിട്ടും. അപ്പോൾ ഞാൻ ഇതിനകത്ത് ബിഹേവിയർ പ്ലെയർ ട്രാൻസ്ഫോർമേഷനാണ് എടുക്കുന്നത്. ഓക്കെ, അത് എടുത്തു കഴിഞ്ഞിട്ട് ഇവിടെ അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ആഡ് ആവും. അപ്പോൾ ഞാൻ ഓൾറെഡി ഇത് ആഡ് ആക്കിയിട്ടൊക്കെ തന്നെയുണ്ട്. ആഡ് ആക്കി കഴിയുമ്പോൾ നിങ്ങളിവിടെ ഹോം അടിക്കുക ഗൈസ്. അപ്പോൾ ഹോം അടിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ അസറ്റ്സും കാര്യങ്ങളൊക്കെ തന്നെ കാണിക്കും. എല്ലാം തികച്ചും ഫ്രീ ആണ്. അപ്പോൾ ഡോഗ് സ്റ്റാച്ചു ആണ് ഞാനിപ്പോൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ വ്യൂ ഇൻ ദ സീൻ അടിച്ച് കഴിഞ്ഞാൽ അതേ സീനിലോട്ട് ഡോഗ് സ്റ്റാച്ചു ആഡ് ആവും. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇനി കസ്റ്റമൈസും കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന് സൈസ് കുറയ്ക്കാൻ പറ്റും, കൂട്ടാൻ പറ്റും, അങ്ങനെയൊക്കെ തന്നെ. ഇവിടെ നിൽക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൈസിൻ്റെ ഓപ്ഷൻസ് ഒക്കെ തന്നെ കിട്ടും. അപ്പോൾ ഞാനിവിടെ നമ്മളിപ്പോൾ ഗെയിം സ്റ്റാർട്ട് ചെയ്തതിന് ഇവിടെയാണ് സ്പോൺ പോയിന്റ് ഒക്കെ തന്നെ. അപ്പോൾ ഞാൻ ഇത് നൈസായിട്ട് ഇവിടെ കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും ചെറുതാക്കിയിട്ട്, ഓക്കെ ഇതിപ്പോൾ ചെറുതായിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്നിട്ട് ഈ ഒരു ഓപ്ഷൻ നിൽക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഗ്രാബ് ചെയ്തിട്ട് എവിടെയെങ്കിലും കൊണ്ടു വെക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് ഗ്രാബ് ചെയ്തിട്ട് ഞാനിത് ഇതിൻ്റെ മേലെ, ഓക്കെ ഗൈസ്, അപ്പോൾ ഇവിടെ കിടക്കട്ടെ. ഇത് കഴിയുമ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്ത അസറ്റിൽ ഒരു ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളിവിടെ മോർ ഓപ്ഷൻ ഞെക്കുക. അപ്പോൾ ഈ അസറ്റ് സെലക്ട് ആയിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ കോമ്പോണൻറ്റിൽ ഞെക്കിയിട്ട് ആഡ് കമ്മ്യൂണിറ്റി കോമ്പോണൻറ്റ് ഞെക്കുക. അപ്പോൾ ഇവിടെ കാണിക്കുക, അപ്പോൾ ബിഹേവിയർ അസറ്റ്സ് ആണ്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ എൻ്റെ അസറ്റ് ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗെയിം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ പ്ലേ ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഗെയിമിലോട്ട് എൻട്രി ആണ്. ഓക്കെ ഗൈസ്, അപ്പോൾ എൻ്റെ ഗെയിം കാര്യം തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടോമി എന്നൊക്കെ തന്നെ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഹൈഡാൻസി ഗെയിം ഒക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് മൾട്ടിപ്ലെയറും കളിക്കാൻ പറ്റും. നിങ്ങൾ കുറച്ച് പേരൊക്കെ തന്നെ കൂട്ടിയിട്ട് മൾട്ടിപ്ലെയറും ഇതിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ആഡ് ചെയ്ത അസറ്റ് ഇത് ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അസറ്റായിട്ട് മാറാൻ പോവാണ്. ഈ ഗൈസ്, അപ്പോൾ ഞാനിപ്പോൾ ഡോഗ് സ്റ്റാച്ചു ആയിട്ടുണ്ട്. നമുക്ക് ഇവിടെയൊക്കെ തന്നെ ഒളിച്ചിരിക്കാൻ പറ്റും ഗൈസ്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് ഇതിനകത്ത് ഓരോ ടെംപ്ലേറ്റ്സ് ഒക്കെ തന്നെ ഉപയോഗിച്ചിട്ട് ഗെയിമൊക്കെ തന്നെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നതാണ് എൻ്റെ QR കോഡ്. അപ്പോൾ ഈ QR കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഹ്യാഹാഹ സ്റ്റുഡിയോ ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒപ്പം ഹ്യാഹാഹ സ്റ്റുഡിയോൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഹ്യാഹാഹ സ്റ്റുഡിയോ ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗെയിംസ്, നിങ്ങളുടെ ഡ്രീം ഗെയിംസ് ക്രിയേറ്റ് ചെയ്ത് കളിച്ച് നോക്കുക ഗൈസ്. അങ്ങനെ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഏതാണ്ട് വീട്ടിലോട്ടുള്ള വഴിക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ ഈ ചർച്ചിൻ്റെ വഴി വീട്ടിലോട്ട് കയറാം. പിന്നെ നമ്മുടെ സെക്യൂരിറ്റീനോട്, നമ്മുടെ എസ്കോർട്ടിനോട്, നമ്മുടെ പിയാനോടൊക്കെ തന്നെ നമ്മുടെ ഈ വൈറ്റ് മാൻഷനോടാണ് വരാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവർ കാറൊക്കെ തന്നെയായിട്ട് എസ്കോർട്ടിനുള്ള വെഹിക്കിൾസ് ഒക്കെ തന്നെ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ടാവും. പിന്നെ നമ്മളൊന്ന് നമ്മുടെ എന്താ പറയുക, സോഫിയനെ ഒന്ന് കാണണം. അതാണ് തിരക്ക് പിടിച്ച് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. കാരണം പ്രസിഡൻ്റ് ആയി കഴിഞ്ഞിട്ട് നമ്മൾ ഈ വീട്ടിലോട്ട് വന്നിട്ട് തന്നെ ഇല്ല. പിന്നെ സോഫിയനെ നമ്മൾ കണ്ടേക്കെ തന്നെയാണ്. പിന്നെ സോഫിക്ക് നമ്മളെ ഇവിടെ നിന്ന് കാണണം എന്നൊക്കെ തന്നെ പറഞ്ഞ് ഇവിടെയാണ് കുറച്ചും കൂടി പ്രൈവസി. മറ്റേ പ്രസിഡൻറ്റ് മാൻഷൻ, പ്ലേ ബോയ് മാൻഷനിലൊക്കെ തന്നെയാകുമ്പോൾ ഫുള്ളി ഗാർഡ്സ് ഒക്കെ തന്നെയാണ്. അവിടെ ഇത്രയും തന്നെ പ്രൈവസിയും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ നമ്മുടെ വണ്ടികളൊക്കെ തന്നെ ഇവിടെയുണ്ട്. ഓ, ഇവരിവിടെ വെയിറ്റിംഗ് ആണല്ലോ. ഓക്കെ ഗായ്സ്, അപ്പോൾ ഇവരുടെ അടുത്ത് ഞാൻ ഗണ്ണെടുക്കാൻ പോകുന്നു. ഓക്കെ, ഇപ്പോൾ ഇവരുടെ അടുത്ത് അടിപൊളി വണ്ടിയാണല്ലോ. ഇത് ഏതാണ്?
ഗൈസ് നമുക്ക് നോക്കി നോക്കാട്ടോ. ഓക്കെ, വണ്ടിയൊക്കെ തന്നെ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ഇവിടെ വന്നത് നമ്മുടെ സോഫിയനെ കാണാനാണ്. അപ്പോൾ സോഫിയനെ കണ്ടിട്ട് ജസ്റ്റ് ഡ്രസ്സൊക്കെ തന്നെ ഒന്ന് മാറേണ്ടതൊക്കെ തന്നെയുണ്ട്. സോഫി ഇത് അവിടെ പോയി. ഓ, സോഫി ഇത് നമ്മളെ വെയിറ്റ് ചെയ്ത് ഇവിടെ ഇരിക്കുകയാണല്ലോ. പിണക്കമാണോ? പിണക്കവും തന്നെ ഇല്ല, നമ്മളെ കാത്തു കാത്ത് നിന്നിട്ട് ഇവിടെ വേറെ ഉറച്ച് പോയതാണെന്നാണ് സോഫ പറഞ്ഞിരിക്കുന്നത്. എൻ്റെ മോനെ വെയിറ്റ് ചെയ്ത് മടുത്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ സോഫ ചായയൊക്കെ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ പോയി ഡ്രസ്സ് മാറിയിട്ട് വരാം. പിന്നെ വീണ്ടും അതൊക്കെ തന്നെ നല്ല വെട്ടമാണല്ലോ. ലൈറ്റൊക്കെ തന്നെ മാറ്റി നമ്മളില്ലാ സമയത്ത്. എന്തായാലും ഡ്രസ്സ് മാറാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ തന്നെ ഒന്ന് മാറി കേട്ടോ. സെറ്റായിട്ടൊക്കെ തനിയുണ്ട്. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഒന്ന് ഫോർമലും ആണ് കാഷ്വലും ആണ്. അപ്പോൾ ഇന്ന് എന്തോ പരിപാടിയൊക്കെ തന്നെ ഉണ്ടെന്ന് നമ്മുടെ പി എ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ അപ്പോയിൻമെൻറ്റ്സും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കത് പുറത്ത് ചെന്നിട്ട് ചോദിച്ച് നോക്കാം. എന്തായാലും നമുക്ക് തലേ നിൽക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ പി എ ഉള്ളതുകൊണ്ട് നമ്മൾ ടെൻഷൻ എന്തിനടിക്കും. നമ്മൾ ജസ്റ്റ് പോയാലൊക്കെ തന്നെ മതി. ലോസ് ആഞ്ചലസിൽ പ്രസിഡൻ്റൊക്കെ തന്നെ ആണല്ലോ. പിന്നെ കുറേ ഡോക്യുമെൻറ്റ്സ് ഒക്കെ തന്നെ നമ്മുടെ പി എ നോക്കി തരും. പിന്നെ നമ്മൾ ജസ്റ്റ് സൈനൊക്കെ തന്നെ ചെയ്താൽ മതി. അതുകൊണ്ട് ആ പണിയില്ല. ഓക്കെ, സോഫി ചായയൊക്കെ തന്നെ എടുത്തോ. ചായ ഒന്നും തന്നെ വേണ്ടായിരുന്നല്ലോ. ഓക്കെ, അപ്പോൾ സോഫി ചായ തന്നെ എടുത്ത് കുടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടുന്ന് പോകാമെന്ന് പറയാം. ഓക്കെ ഗൈസ്, അപ്പോൾ സോഫി നമ്മളിവിടെ പോവാണ്. അപ്പോൾ നമുക്ക് എന്തായാലും പുറത്തോട്ട് ഇറങ്ങാം. കാരണം കുറേ പണിയൊക്കെ തന്നെ ഉള്ളതുകൊണ്ട് രാവിലെ തന്നെയാണ് പണിയൊക്കെ തന്നെ തീർത്ത് സെറ്റാക്കണം. പിന്നെ മറ്റേ പൈസയും കാര്യങ്ങളൊക്കെ തന്നെ നേരെ ഒരു വെയർ ഹൗസിലോട്ട് മാറ്റിയെന്ന് നമ്മുടെ പി എ നേരത്തെ പറഞ്ഞിരുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നലത്തെ വീഡിയോ എല്ലാവരും തന്നെ കണ്ടിൽ കയറി കാണാം കേട്ടോ. എന്നാലും നമ്മുടെ വീഡിയോ ഒക്കെ തന്നെ നമ്മുടെ ഈ വീഡിയോസിൻ്റെ കണ്ടൻ്റ് ഒക്കെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് ഏതാ വണ്ടി നമുക്ക് ജസ്റ്റ് നോക്കി നോക്കാം. ഓക്കെ, ഇത് കണ്ടിട്ട് മേഴ്സിഡീസിൻ്റെ മേബാക്ക് ആണെന്ന് തോന്നുന്നു. പിന്നെ ഇത് ഏതാണ് വണ്ടീൻ്റെ ബാക്കിൽ പോയി നോക്കുക. കണ്ടിട്ട് എനിക്കങ്ങ് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് ഈ വണ്ടി ഏതൊക്കെ തന്നെയാണെന്ന് അറിയുന്നതെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ടാങ്ക് എന്നൊക്കെ തന്നെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, എനിക്ക് ഏതാണെന്ന് മനസ്സിലാവുന്നൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഇത് മേബാക്കിൻ്റെ പുൾമാൻ എന്ന് പറഞ്ഞ വേർഷനാണ് തോന്നുന്നു കേട്ടോ. ഓക്കെ ഗൈസ്, നമ്മുടെ സെക്യൂരിറ്റി ഒക്കെ തന്നെ ഇവിടെയും ഉണ്ട്. അപ്പോൾ നമുക്ക് പി എനോട് സംസാരിക്കുന്ന അപ്പോയിൻമെൻറ്റ്സ് ഒക്കെ തന്നെ എന്താ ചോദിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ പി എനോട് സംസാരിച്ചപ്പോൾ പി എ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഇന്നത്തെ അപ്പോയിൻമെൻറ്റ്സും കാര്യങ്ങളൊക്കെ തന്നെ മാറ്റി വെച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ലോസ് ആഞ്ചലസിലെ പോലീസ് കാർസൊക്കെ തന്നെ റീപ്ലേസ് ചെയ്തിട്ട് പുതിയ സൂപ്പർ കാർസൊക്കെ തന്നെ പോലീസ് കാർസായിട്ട് കൊണ്ടുവരണം എന്നൊക്കെ തന്നെ വിചാരിച്ചോണ്ടൊക്കെ തന്നെ ഇരിക്കുമായിരുന്നു. അപ്പോഴാണ് നമ്മൾ കുറച്ച് കാർസിൻ്റെ ഒക്കെ തന്നെ ഇമ്പോർട്ടൊക്കെ തന്നെ എടുക്കാമെന്നൊക്കെ തന്നെ വെച്ച് നമ്മുടെ ഷോറൂം വഴി നമ്മൾ ഇമ്പോർട്ട് ഇങ്ങോട്ട് എടുത്തിട്ട് കൊണ്ടായിരുന്നു. അതൊക്കെ തന്നെ നമ്മൾ സാൻഡി ഷോസിലോട്ടുള്ള എയർപോർട്ടിലോട്ടാണ് ഇമ്പോർട്ടൊക്കെ തന്നെ ചെയ്ത്. ആ വഴിയാണ് അതൊക്കെ തന്നെ വരുന്നത്. പക്ഷേ ഒരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചാൽ ലോസ് ഗ്യാങ് മെമ്പേഴ്സും നമ്മളൊക്കെ തന്നെയായിട്ട് ഇപ്പോൾ ഭയങ്കര ശത്രുതയിലൊക്കെ തന്നെയാണ്. ഫ്രാങ്കിലായിട്ട് ഭയങ്കര ശത്രുതയിലാണ്. ലോസ് ആഞ്ചലസിൻ്റെ പ്രസിഡന്റ് ഫ്രാങ്കിലായതൊക്കെ തന്നെ ലോസ് ആഞ്ചലസിൽ മറ്റേ ലോസ് ഗ്യാങ് മെമ്പേഴ്സിനൊന്നും ഇഷ്ടപ്പെട്ടിട്ടൊന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെ പോലീസ് കാർസിൻ്റെ ഷിപ്മെൻറ്റ് മൊത്തത്തിൽ തന്നെ അവർ പിടിച്ച് വെച്ചിരിക്കുകയൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്കെന്തായാലും ആ ഷിപ്മെൻറ്റ് നമ്മൾ തന്നെ നേരിട്ട് പോയി നമുക്ക് തന്നെ തിരിച്ചെടുത്തിട്ടൊക്കെ തന്നെ വരണം. അല്ലെങ്കിൽ അതൊക്കെ തന്നെ സീനാ പോലീസ് കാർസ് അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് അത്രയും വില കൊടുത്തൊക്കെ തന്നെ അത്രയും പൈസയൊക്കെ തന്നെ കൊടുത്ത് നമ്മൾ ഇറക്കിക്കൊണ്ട് വന്നതാണ്. അത്രയും ഫെസിലിറ്റീസൊക്കെ തന്നെ ഉള്ള കാറൊക്കെ തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ പോയി തിരിച്ച് പിടിക്കണം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ കോണുകളിൽ നേരെ അങ്ങോട്ടാണ് പോകുന്നതൊക്കെ തന്നെ. അപ്പോൾ ലോസ് ഗ്യാങ് മെമ്പേഴ്സിനെ തീർക്കണമെങ്കിൽ നമുക്ക് തീർക്കാം. തീർത്തിട്ടാണെങ്കിൽ നമ്മൾ ആ പുതിയ പോലീസ് കാർസ് ലോസ് ആഞ്ചലസിൽ ഗവൺമെൻറ്റിൻ്റെ പുതിയ പോലീസ് കാർസ് നമ്മളിവിടെ ഇറക്കി കൊടുക്കുന്നതൊക്കെ തന്നെയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് സാൻഡി ഷോർസിലോട്ട് വിട്ട് പോയേക്കാം. അങ്ങനെ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഏതാണ്ട് സാൻഡി ഷോർസിലുള്ള എയർപോർട്ടിലൂടെ എത്താനായിട്ടൊക്കെ തന്നെയുണ്ട്. ഓക്കെ, നമുക്കിതൊരു അടിപൊളി ലിമോസിംഗ് കാറൊക്കെ ഒരു ലിമോസിംഗ് കാറൊക്കെ തന്നെയാണ്. ഇതിൻ്റെ അകത്ത് ഇനി വേണമെങ്കിൽ ഒരു നാല് പേർക്കും കൂടെ ബാക്കിലൊക്കെ തന്നെ ഇരുന്ന് നമുക്ക് മീറ്റിംഗ് ഒക്കെ നടത്തിക്കൊണ്ട് പോകാനൊക്കെ തന്നെ വരുന്ന സെറ്റ് കാറൊക്കെ തന്നെയാണ്. എല്ലാം തന്നെ ലോസ് ആഞ്ചലസിലെ ഗവൺമെൻറ്റിൻ്റെ വണ്ടികളൊക്കെ തന്നെയാണ് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ അവർ നമ്മുടെ ബാക്കിലൊക്കെ തന്നെ എസ്കോർട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് ലോസ് ആഞ്ചലസിലെ ആ വണ്ടികൾ, ആ പോലീസ് വണ്ടികളൊക്കെ തന്നെ ലോസ് ഗ്യാങ് മെമ്പേഴ്സ് പിടിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ എയർപോർട്ടിലൂടെയാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഏതാണ്ട് ലൊക്കേഷനിലൂടെ എത്തിയിട്ടൊക്കെ തന്നെയുണ്ട്. എന്തായാലും വണ്ടികളൊക്കെ തന്നെ അങ്ങോട്ട് പോട്ടെ സെറ്റ്. ഇപ്പോൾ ഫുള്ള് പൊടിയൊക്കെ തന്നെയാണ് പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നതൊക്കെ തന്നെ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇവിടെയുള്ളത് മൂന്നൊരു വിമാനങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. ആ വിമാനത്തിലാണ് ഈ വണ്ടികളൊക്കെ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരുന്നത്. ഓക്കെ, നമുക്ക് നോക്കി നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ മൂന്ന് പറഞ്ഞിട്ട് രണ്ട് വിമാനമൊക്കെ തന്നെയേ ഉള്ളൂ. ഒരു വിമാനം അവിടെ പോയതിന് ഒരു പിടുത്തം കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഓക്കെ ഗൈസ്, അപ്പോൾ വണ്ടികളൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. അപ്പോൾ ലോസ് ഗ്യാങ് മെമ്പേഴ്സ് നമ്മൾ വന്നിട്ട് ഇവിടെ ഒരു മൈൻഡ് പോലും കാണിക്കുന്നൊന്നും തന്നെ ഇല്ല കേട്ടോ. ഇവന്മാരൊക്കെ തന്നെ തീർത്ത് നമ്മുടെ വണ്ടി നമുക്ക് തിരിച്ചെടുക്കണം. ഓക്കെ, എൻ്റെ ഗൈസ്, അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത് കണ്ടില്ല ഗൈസ്, ലംബോർഗിനി സെൻറ്റിനേറിയോ ഇതിൻ്റെ മേലെ ഒരു മിനി ഗണ്ണൊക്കെ തന്നെയുള്ള വണ്ടിയാണ്. അവിടെ ദേ ഒരു മെക്ലാറിനുണ്ട്, ഒരു ലൈക്കൻ്റെ. ഓക്കെ, ഫെനിയർ സൂപ്പർ സ്പോർട്ട് എന്ന് പറഞ്ഞ വണ്ടിയാണ് അത്. ഇതൊരു ബി എം ഡബ്ല്യു ആണ്. ഓക്കെ, അവിടെ ഒരു ബുഗാട്ടിയൊക്കെ തന്നെ കിടക്കുന്നുണ്ട്. എല്ലാം തന്നെ നമുക്ക് തിരിച്ചെടുക്കണം. അപ്പോൾ ഓക്കെ, ഇവന്മാരോട് നമുക്ക് എന്തായാലും കീഴടങ്ങാൻ പറയാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇവരോട് കീഴടങ്ങാൻ പറഞ്ഞിട്ടൊക്കെ തന്നെ ഉണ്ട്. അപ്പോഴത്തേക്ക് അവൻ എന്തോ ഒരു ഫോണും കാര്യം തന്നെ വിളിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇവൻ ഏതാണ്ട് കീഴടങ്ങാൻ റെഡി അല്ലെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇവനൊക്കെ തന്നെ ഫോണിലൊക്കെ എന്തോ സംസാരിച്ചുകൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എന്താ ഇവിടെ ചെയ്യാൻ പോകുന്നത് അറിയില്ല. എൻ്റെ മോനെ ഗൈസ്, നമ്മുടെ നേരം ഗണ്ണൊക്കെ തന്നെ ചൂടിയിട്ടുണ്ട്. അവനെന്തെങ്കിലും നമ്മുടെ മെമ്പേഴ്സൊക്കെ തന്നെ നമ്മുടെ സെക്യൂരിറ്റി അടിച്ചൊക്കെ തന്നെ ഇട്ടിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ നമ്മുടെ സെക്യൂരിറ്റി എല്ലാത്തിനും തന്നെ അടിച്ച് കൊടുക്കുന്നത് ഓക്കെ ഗൈസ്. അപ്പോൾ നമ്മൾ മിനിയെടുത്ത് പൊട്ടിക്കാന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് എല്ലാവരും കൂടെ നമ്മളെ അടിച്ചുകൊണ്ടിട്ടാണ് നമ്മളത് വണ്ടിയിലൊക്കെ തന്നെ ഇറക്കിയിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പി എൻ്റെ കയ്യിൽ നമ്മളൊരു വണ്ടിയൊക്കെ തന്നെ കൊടുത്തിട്ടൊക്കെ തന്നെയുണ്ട്. ഓക്കെ, അടിച്ച് പൊളിക്കുക എല്ലാത്തിനും. ഓക്കെ, നമ്മളെ പോലീസ് കാറ് ഒഴിച്ച് ബാക്കി എല്ലാം തന്നെ അടിച്ച് പൊളിക്കാം കേട്ടോ. ഓക്കെ, സേഫ്.
മറ്റ് കാര്യങ്ങളും മിനിഗണ്ണുള്ള ഒരു സെഞ്ചിനീയറിയാണ്, മിനിഗണ്ണൊക്കെ തന്നെ ഒരു സെഞ്ചിനീയറിയാണ്. വീഡിയോ കാണുന്ന എല്ലാം തന്നെ ഒരു ലൈക്ക് അടിച്ച് നോക്കി എല്ലാം തന്നെ നമ്മൾ പൊളിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പോലീസിൻ്റെ ഒക്കെ തന്നെ ഹെവിലി പ്രൊട്ടക്റ്റഡ് ആയതുകൊണ്ട് തന്നെ വണ്ടിക്കൊക്കെ തന്നെ ഈ ഒരു പൊട്ടിത്തെറിയൊന്നും തന്നെ അതിനും തന്നെ ഒന്നും തന്നെയല്ല. അമ്മാതെ വണ്ടികൾ ഇങ്ങനെ അവിടെ നിന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നു, അവൻ ചത്തില്ലേ? ഓക്കെ, ഇത് എന്ത് പെട്ടെന്ന് തീർന്നു? ഇവന്മാരെ നമ്മൾ കീഴടങ്ങാൻ പറഞ്ഞതാണ്, ഇങ്ങനെയാണെങ്കിൽ അവന്മാരുടെ ജീവൻ എങ്ങനെ രക്ഷിക്കായിരുന്നു? ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ അവന്മാർ കീഴടങ്ങൂല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവന്മാരൊക്കെ തന്നെ നമുക്ക് തീർക്കേണ്ടതൊക്കെ തന്നെ വന്നത്. ഓ ശരി, ഇതിലൊക്കെ തന്നെ വരുന്നു. ഈ എല്ലാം തന്നെ പൊട്ടി തെറിക്കട്ടെ, ഇനിയിപ്പോൾ രണ്ട് വണ്ടിയും കൂടെയൊക്കെ തന്നെ പൊട്ടിക്കാനൊക്കെ തന്നെ ഉള്ളൂ. ഓക്കെ, അവിടെ ഒരു വണ്ടി ഇവിടെ ഒരുത്തരം ഉണ്ടായിരുന്നോ? ഓ, ഇവിടെ കവറെടുത്ത് നിൽക്കുക. ഓക്കെ, അവനെ നമ്മളിങ്ങനെ അടിച്ച് പൊളിച്ച് കൊടുത്തിട്ടൊക്കെ തന്നെയുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാം തന്നെ സെറ്റായിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഇതൊരു എന്താ പറയുക, ഒരു സെഞ്ചിനീയറിയൊക്കെ തന്നെയാണ്. പിന്നെ ഒരു മെക്ലാറിനൊക്കെ തന്നെയുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് മെക്ലാറിനൊക്കെ തന്നെ എടുത്തൊന്ന് ഓടിച്ച് നോക്കട്ടോ. ഓക്കെ, ഇതൊരു അടിപൊളി മെക്ലാറിനാണല്ലോ. ഇത് നമുക്ക് ജസ്റ്റ് എൻ്റെ മോനെ പറന്ന് തെറിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ സ്പീഡൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓഹ്, 160-180 തന്നെ കയറുന്നൊക്കെ തന്നെ ഉണ്ട്. ഒരു കോളോട്ടോ ഗൈസ്, അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മുടെ ലോസ് ഏഞ്ചൽസിലെ പോലീസിന് കിട്ടിക്കഴിഞ്ഞാൽ ഒരിത്തനും ഇവിടെ കുറ്റകൃത്യം ചെയ്തിട്ട് വണ്ടിയിലും തന്നെ രക്ഷപ്പെടാമെന്ന് വിചാരിക്കുമ്പോഴും വേണ്ട. ഇത് ഒറ്റ എത്ര സെക്കൻഡ്സിലൊക്കെ തന്നെയാണ് 200 മേലൊക്കെ തന്നെ കയറി പോകുന്നത്. അത്ര പവറൊക്കെ തന്നെയാണ് ഈ വണ്ടിക്കൊക്കെ തന്നെയുള്ളത്. അപ്പോൾ ഇനി കൊണ്ടോട്ട് വരുന്നത് വണ്ടികളൊക്കെ തന്നെ ഓക്കെ സെറ്റ് ഗൈസ്. അപ്പോൾ നമ്മുടെ ഇവന്മാരൊക്കെ തന്നെ നമ്മുടെ സെക്യൂരിറ്റിയൊക്കെ തന്നെ എല്ലാ വണ്ടികളും നോക്കുന്നൊക്കെ തന്നെയുണ്ട്. ഓക്കെ, പിന്നെ ആ വണ്ടിക്ക് മാത്രമാണ് മിനിഗണ് ഇപ്പം തൽക്കാലത്തേക്ക് ഫിക്സ് ചെയ്തിട്ടൊക്കെ തന്നെ ഉള്ളൂ. ബാക്കി വണ്ടിക്കൊന്നും തന്നെ ഫിക്സ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊന്നും എടുത്ത് ഓടിച്ച് നോക്കട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെന്തായാലും ഇത് ഇതിൻ്റെ ചില്ലൊക്കെ തന്നെ അങ്ങ് പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ സീനില്ല. ഓ, ഇതൊരു BMW M3 ഒക്കെ തന്നെയാണ്. പിന്നെ ഒരു കുഴപ്പം പറ്റി, ഇതിൻ്റെ ബാക്കിലൊരു ഇടിയൊക്കെ തന്നെ കൊണ്ടിട്ടുണ്ട്. അത് കുഴപ്പമില്ല ഗൈസ്, അത് നന്നാക്കി എടുക്കാമെന്നൊക്കെ തന്നെയുള്ളൂ. ഓഹ്, ഇതൊരു BMW M3 ഒരു മോഡലൊക്കെ തന്നെയാണ്. ഒരു റേസിംഗ് കാർ എനിക്ക് കസ്റ്റം ചെയ്തിട്ട് പോലീസ് കാർ ആക്കിയതാണെന്ന് തോന്നുന്നു. അപ്പോൾ ബാക്കി വണ്ടികളൊക്കെ തന്നെ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കി നോക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ തിരിച്ചെത്തി. അപ്പോൾ ലോസ് ഗാങ്ങിൻ്റെ ഡെഡ് ബോഡീസാണ് ഇവിടെ കിടക്കുന്നതൊക്കെ തന്നെ. പിന്നെ ഇവിടെ നമ്മുടെ സെക്യൂരിറ്റി ഒക്കെ തന്നെ പോലീസ് കാർസൊക്കെ തന്നെ എടുത്ത് സെറ്റാക്കിയിട്ട് കൊണ്ടുവന്നുള്ളൂ. അപ്പോൾ ഓക്കെ, ഇവിടെ ഒരു ലൈക്കൻ്റെ ഒരു ഹൈപ്പർ സ്പോട്ട് അല്ല, ഓക്കെ ഇത് ഫെനിയർ ലൈക്കൻ്റെ ഫെനിയർ ഹൈപ്പർ സ്പോട്ട്, അങ്ങനെ എന്തോ ഒരു വണ്ടിയാണ് കേട്ടോ ഇത്. ഓ സെറ്റ് ഗൈസ്, അപ്പോൾ വീൽ ബേസ് നല്ല കുറവാണ് ഈ വണ്ടികൾക്കൊക്കെ തന്നെ, കാരണം എല്ലാം സൂപ്പർ കാറൊക്കെ തന്നെയല്ലേ. ഓ എൻ്റെ മോനെ, എന്തോന്ന് പറ്റി? അപ്പോൾ സീനൊന്നും തന്നെ ഇല്ല, വണ്ടി നല്ല പോക്കാണ് പോകുന്നത്. ഫ്രണ്ടിൽ ഇപ്പോൾ നൈസായിട്ട് ക്യാമറയൊക്കെ തന്നെ ഉണ്ട് കേട്ടോ, എല്ലാം തന്നെ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി. ഓ, ഇതും കൊള്ളാം. ഫെനിയർ ലൈക്കൻ്റെ ഫെനിയർ ഹൈപ്പർ സ്പോട്ട് എന്ന് പറഞ്ഞ വണ്ടി ഇതാണ് തോന്നി ഏറ്റവും പവർഫുൾ വണ്ടി. ഇതിൽ തന്നെ ഏറ്റവും വില കൂടിയ വണ്ടിയുടെ ഇതാണ്. അപ്പോൾ ഇനി കൊണ്ടിട്ട് നമുക്ക് വണ്ടികൾ, ഇപ്പോൾ നമ്മൾ ഏതാണ്ട് 2-3 വണ്ടിയൊക്കെ തന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കി. ഓ, ഇതിന് ബ്രേക്കില്ലേ എൻ്റെ മോനെ ഗൈസ്. അതിൻ്റെ ഫ്രണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അടിച്ച് പൊളിച്ചിട്ടൊക്കെ തന്നെ ഉണ്ട്, ബ്രേക്കാൻ കിട്ടിയില്ല. ഓ, ഇതൊരു ബുഗാട്ടിൻ്റെ ചിറോൺ അല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ ബുഗാട്ടി ചിറോൺ ആണിത് എൻ്റെ മോനെ ഗായസ്. അപ്പോൾ പോലീസിന് ബുഗാട്ടി ചിറോണൊക്കെ തന്നെ. ഇവർ ലോസ് ഏഞ്ചൽസിലെ പോലീസുകാർക്ക് ഇപ്പോൾ ഫുള്ള് ഭാഗ്യമൊക്കെ തന്നെ എല്ലാ വണ്ടികളൊക്കെ തന്നെ ഓടിക്കാൻ പറ്റുന്നുണ്ട്. ഓ, ഇത് അപാര പവറൊക്കെ തന്നെയാണല്ലോ. എൻ്റെ സ്പോയിലറും കണ്ടില്ല ഗായസ്, അയ്യപ്പയ്യ പൊന്തി വരുന്നേ, അപാര പവറൊക്കെ തന്നെ. അപ്പോൾ നമുക്ക് വണ്ടിയും തന്നെ തിരിച്ച് അവിടെ തന്നെ കൊണ്ടുപോകാം. പിന്നെ ഒരു വണ്ടിയും കൂടെ ഏതോണ്ണം ഉണ്ടായിരുന്നല്ലോ. എനിക്ക് തോന്നുന്നത് ലംബോർഗിനി സെൻറ്റിനേറിയോ നമ്മളെടുത്ത് നോക്കി. ഓക്കെ, എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഉള്ള എല്ലാ വണ്ടികളും നമ്മളെടുത്ത് ഓടിച്ചൊക്കെ തന്നെ നോക്കി. ഇത്രയും വണ്ടികളൊക്കെ തന്നെ ഉള്ളല്ലേ. ഓക്കെ, 1, 2, 3, 4. ഓക്കെ ഗായസ്, അപ്പോൾ ഇതേ ഏതാണ്ട് 4-5 വണ്ടികളൊക്കെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്കൊരു കോള് വരുന്നൊക്കെ തന്നെയുണ്ട്. ഓക്കെ ഗായസ്, അപ്പോൾ കോളിൽ പറയുന്നത് നമ്മുടെ ലെസ്റ്റൻ്റെ ലൊക്കേഷൻ കുറച്ച് FBI മെമ്പേഴ്സ് FIB മെമ്പേഴ്സ് കണ്ടുപിടിച്ചു എന്നൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഉടനെ പോയി കഴിഞ്ഞാൽ ലെസ്റ്റനെ പിടിക്കാമെന്നാണ്. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും ഇവന്മാരോട് പറയാം, ഓക്കെ ഇവിടുത്തെ വണ്ടികളൊക്കെ തന്നെ സെറ്റാക്കാൻ. ഓക്കെ ഗായസ്, അപ്പോൾ ഇവന്മാരോട് നമ്മൾ ഇവിടുത്തെ വണ്ടികളൊക്കെ തന്നെ എടുത്ത് സെറ്റാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ PA ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തന്നെ നോക്കിയോളൂ. ഓ, ഇവളും നല്ല ഫൈറ്റൊക്കെ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ, ഗണ്ണൊക്കെ തന്നെ വെച്ചിട്ട്. ഓക്കെ, അപ്പോൾ ലെസ്റ്ററിനെ പിടിക്കാൻ നമുക്ക് എന്തായാലും ഒറ്റയ്ക്ക് തന്നെ പോവാം. അപ്പോൾ ഏത് വണ്ടി എടുക്കും? നമ്മുടെ ചിറോൺ എടുക്കണോ? ഓക്കെ ഓക്കെ, നമുക്ക് തൽക്കാലം ഇന്ന് മെക്ലാറൻ തന്നെ എടുക്കാം. അപ്പോൾ പോലീസിൻ്റെ വണ്ടിയല്ല, ബാക്കി എല്ലാ വണ്ടിയും കുറച്ച് ഡാമേജൊക്കെ തന്നെ ആയിട്ടുണ്ട്. ഇതിന് മാത്രമാണ് ഡാമേജ് ഒന്നും തന്നെ കിട്ടാതെ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് എന്തായാലും പെട്ടെന്ന് തന്നെ സിറ്റിയിലോട്ട് വിടാം. സിറ്റിയിലെ ഒരു സ്ഥലത്താണ് ലെസ്റ്ററിൻ്റെ ലൊക്കേഷനൊക്കെ തന്നെ ട്രാക്ക് ചെയ്ത് കണ്ട് പിടിച്ചിരിക്കുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും അവിടെ ചെന്നിട്ട് ലെസ്റ്ററിനെ പിടിച്ചിട്ട് വരണം. അങ്ങനെ നമ്മളപ്പോൾ ഏതാണ്ട് ലോസ് ഗ്യാങ്ങിൻ്റെ ബേസിലോട്ടൊക്കെ തന്നെ എത്താനായിട്ടുണ്ട്. ഇവിടെ എവിടെയാണ് ലോസ് ഗ്യാങ്ങിൻ്റെ ബേസൊക്കെ തന്നെ നമുക്ക് ലൊക്കേഷൻ കിട്ടിയിരിക്കുന്നത്? ഓക്കെ ഗൈസ്, അപ്പോൾ ഇവിടെ നിന്ന് എന്തായാലും റൈറ്റൊക്കെ തന്നെ എടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് നല്ല പോക്ക് തന്നെ പോകും. അങ്ങോട്ട് സൂര്യന് എന്താ അസ്തമിക്കുന്ന സമയമാണ് തോന്നുന്നു, ഭയങ്കര വെട്ടവും കാര്യങ്ങളൊക്കെ തന്നെയാണ് അങ്ങോട്ട് കാണുന്നത്. നമുക്ക് തന്നെ നൈസായിട്ട് അങ്ങോട്ട് വിട്ടുപോവാം. അപ്പോൾ നമ്മൾ ഏതാണ്ട് ആ ലൊക്കേഷൻ കഴിഞ്ഞോന്ന് എനിക്കൊരു ഡൗട്ടൊക്കെ തന്നെയുണ്ട്. കഴിഞ്ഞോന്ന് നമുക്ക് ഒരു പിടുത്തം കാര്യം തന്നെ കിട്ടുന്നില്ല. എന്തായാലും ഒന്ന് തിരിച്ചു പോയി നോക്കാം. എനിക്ക് തോന്നുന്നത് മിക്കവാറും ഇവിടെ എവിടെയാണ് ലൊക്കേഷനൊക്കെ തന്നെ. ഓക്കെ ഗായസ്, അപ്പോൾ നമ്മൾ ഏതാണ്ട് ആ ലൊക്കേഷനിലൂടെ എത്തിയിട്ടൊക്കെ തന്നെ ഉണ്ടെന്നാണ് എനിക്ക് ഇപ്പോൾ തോന്നുന്നത് കേട്ടോ. ഓക്കെ ഗായസ്, അപ്പോൾ ഇവിടെ തന്നെയാണ് ലൊക്കേഷൻ. ഓക്കെ, ഇതൊന്ന് നോക്കി നോക്കാം. ഫ്രിഡ്ജിറ്റ് കോൾഡ് സ്റ്റോറേജ് യൂണിറ്റ്സ്, അപ്പോൾ ഇത് തന്നെയാണ് ലൊക്കേഷനൊക്കെ തന്നെ. അപ്പോൾ നമുക്കിത് നോക്കി നോക്കാം. അപ്പോൾ നമ്മുടെ വണ്ടി നൈസായിട്ട് ഇവിടെ കൊണ്ടെങ്ങനെ നിർത്താം.
ഓക്കെ ഇവിടെ എന്തായാലും സൈഡായി കിടക്കട്ടെ, നമ്മളോണ്ട് ഇവിടെ ആയിട്ട് സൈഡായി കിടക്കട്ടെ. അപ്പോൾ ഇത് തന്നെയാണ് നമുക്ക് കിട്ടിയ ലൊക്കേഷനൊക്കെ തന്നെ. അപ്പോൾ നമുക്ക് എന്തായാലും ചെന്ന് നോക്കി നോക്കാം. ഓക്കെ അപ്പോൾ ഇവിടെ ഒരു ഡോറും കാര്യങ്ങളൊക്കെ തന്നെ കാണുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് എന്തായാലും ഉള്ളിലോട്ട് കയറാം. ഓക്കെ ഗൈസ്, അപ്പോൾ ലോസ് ഗ്യാങ്ങിൻ്റെ ബേസിൻ്റെ ഒരു വാതിലൊക്കെ തന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്നൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ് സംഭവം എന്നും തന്നെ അറിയത്തില്ല. ഓക്കെ ഇപ്പോൾ ഇവിടെയൊക്കെ തന്നെ ആൾക്കാരൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഓരോരുത്തരായിട്ട് അങ്ങ് കൊന്ന് തീർക്കാം. ഓക്കെ ഓ ഇപ്പോഴെങ്കിലും കാണാനൊക്കെ തന്നെയുണ്ടോ? ഓ സെറ്റ് ഗൈസ്, അപ്പോൾ ഓ ഇത് ഒരു ലോസ് ഗ്യാങ്ങിൻ്റെ മെമ്പറൊക്കെ തന്നെ ഓടുന്നു. അവളെ നമുക്ക് എന്തായാലും അടിച്ചു കൊടുക്കാം. ഓ ഇവിടെ അത് ഇഷ്ടം പോലെ ആൾക്കാരൊക്കെ തന്നെ ഓടുന്നുട്ടോ ഗൈസ്. അപ്പോൾ അവൻ്റെയൊക്കെ തന്നെ തലക്കിട്ടൊക്കെ തന്നെ കൊടുത്ത് ഇടട്ടെ. അപ്പോൾ നമുക്ക് എന്തായാലും ഗണ്ണും മാറ്റാം, നമ്മുടെ മിലിറ്ററി വെപ്പൺ തന്നെ കയ്യിലോട്ടങ്ങ് എടുത്തേക്കാം. ഓക്കെ സെറ്റ് ഗൈസ്, അപ്പോൾ നമ്മൾ മിലിറ്ററി വെപ്പൺ എടുത്തിട്ടുണ്ട്. ഓ ഇവിടെ അതേ ഒരു നിൽക്കുന്നു. പിന്നെ ഇവിടെ നിന്ന് ഒരു വെടിയൊക്കെ തന്നെ വന്നല്ലേ, ഇത് ഇവിടെ നിന്നാണ് ഒരു പിടുത്തം കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഇവിടെ ഇവിടെ നിന്ന് ഓ തെറ്റി ഇവിടെ എടുത്ത് നിൽക്കുന്നു. അവനെ നമ്മൾ അടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ടൊക്കെ തന്നെ പോയി നോക്കട്ടെ. അപ്പോൾ ഇവിടെ തന്നെ ഒരു മനുഷ്യനെയും കാണുന്നില്ല. അപ്പോൾ നമ്മുടെ ലെസ്റ്റർ ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞ് വിവരം കിട്ടിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നെ ലെസ്റ്ററിനൊന്നും തന്നെ കാണുന്നൊന്നും തന്നെ ഇല്ല. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ ഭാഗത്ത് ഒരിത്തരെയും കാണുന്നില്ല. അപ്പോൾ മേലേ നിന്നൊന്ന് ഒച്ചയൊക്കെ തന്നെ കേൾക്കുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും മേലോട്ട് കയറി നോക്കാം. അങ്ങോട്ടൊരു വാതിലൊക്കെ തന്നെ കണ്ടു. ആരെങ്കിലും ഇറങ്ങി പുറത്തോട്ട് ഓടുന്നതെന്ന് നമുക്ക് എന്തായാലും മേലോട്ട് കയറണം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെന്തായാലും മേലോട്ട് നൈസായിട്ട് കയറാനൊക്കെ തന്നെ പോവാണ്. ഓ ഇത് ഇവിടെ ഒരുത്തൻ. ഓ അവൻ്റെ നമ്മൾ വരുന്നേ നോക്കി ഇവിടെ നിൽക്കുകയൊക്കെ തന്നെയായിരുന്നു. എൻ്റെ മോൻ, ഇതിൻ്റെ മണ്ടയിലൊക്കെ തന്നെ ഇഷ്ടം പോലെ പേരാണ് ഉള്ളത്. അപ്പോൾ എന്ത് ചെയ്യുമെന്നാണ്? ഓക്കെ അടിച്ചു കൊടുക്കുക. ഓ അവൻ്റെയൊക്കെ തന്നെ തലക്കെട്ടൊക്കെ തന്നെ അടിക്കട്ടെ. ഓ ഇതിപ്പം കുറേ പേരൊക്കെ തന്നെ ഉണ്ടല്ലോ. ഈ അവനെ അടിക്കാം. ഓ സെറ്റ് ഗൈസ്, അപ്പോൾ അവൻ്റെ തലക്കിട്ട് നമ്മൾ ഫുൾ ഹെഡ് ഷോട്ടൊക്കെ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇവിടെ എങ്ങനെ കവർ എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിലുള്ളവന്മാരൊക്കെ തന്നെ നമ്മളെ കൊല്ലും. എൻ്റെ മോനെ, ഉള്ളിൽ നിന്നൊരു ഒച്ചയൊക്കെ തന്നെ കേൾക്കുന്നുണ്ട്. കൊടുത്തിട്ടെ. ഓ ഇവരൊക്കെ തന്നെ നമ്മൾ അടിക്കാൻ റെഡിയായിട്ട് തന്നെ ഇവിടെ ഒളിച്ച് നിൽക്കുകയൊക്കെ തന്നെയാണ്. ഓക്കെ എല്ലാവരും തന്നെ അങ്ങ് അടിച്ച് തീർക്കും. ഓക്കെ സെറ്റ് കേസ് എല്ലാം തന്നെ നമ്മൾ തീർത്തിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഏതാണ്ട് ഇവിടെ ഉള്ളവരൊക്കെ തന്നെ തീർന്നു. ഓ ഇവിടെയൊക്കെ രണ്ട് മൂന്ന് പേരൊക്കെ തന്നെ ഇതാരാണ്. ഓ ഇവന്മാരൊക്കെ തന്നെ അടിച്ച് കൊടുക്കുക. ഓക്കെ അവന്മാരടിച്ച് കൊടുത്തിട്ടുണ്ട്. ഓ ഇത് ഇവിടെ നിന്നൊക്കെ തന്നെ നമ്മൾ അടിക്കുന്നൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അവന്മാരൊക്കെ തന്നെ വന്നു. ഓ ഗൈസ്, ഇപ്പോൾ ലെസ്റ്റർ ഇത് ഇവിടെ നിൽക്കുന്നൊക്കെ തന്നെയുണ്ട്. ഓ സെറ്റ് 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 എല്ലാം തന്നെ അടിച്ച് കൊല്ല. അപ്പോൾ ലെസ്റ്റർ നമ്മൾ എന്തായാലും ജീവനോടെ തന്നെയാണ് നമ്മൾ പിടിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവന്മാരെ തീർത്തിട്ട് വേണം നമുക്ക് ലെസ്റ്ററിനൊക്കെ തന്നെ പിടിക്കാൻ വേണ്ടി. ഓ നമ്മളങ്ങ് അടിക്കുന്നു, നന്നായിട്ടാണല്ലോ അവന്മാർ തരുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ കവർ എടുത്ത് തന്നെ അടിക്കാം. ഓക്കെ സെറ്റ് ഗൈസ്, അപ്പോൾ ഇവിടെ ഒരുത്തനും കൂടി ഉണ്ട്. അവനെ നമ്മൾ അടിച്ച് കൊന്നിട്ടുണ്ട്. ഓക്കെ ഈ ഗൈസ്, അപ്പോൾ ലെസ്റ്റർ ഇത് ഇവിടെ ഉണ്ട് കേട്ടോ. ലെസ്റ്ററിൻ്റെ അടുത്തുള്ള ആരും തന്നെ നമ്മുടെ വെടിവെക്കുന്നൊന്നും തന്നെ ഇല്ല. ലെസ്റ്റർ വരെ നമ്മളെ കണ്ടിട്ട് അനങ്ങാണ്ടൊക്കെ തന്നെ നിൽക്കുവാണ്. ഓക്കെ ഈ ഗൈസ്, അപ്പോൾ ലെസ്റ്റർ നമ്മളോട് പറയുന്നത് നമ്മുടെ ഫോണിലോട്ട് എന്തൊരു വീഡിയോ ഒക്കെ തന്നെ അയച്ചിട്ടുണ്ടെന്നാണ്. ഓക്കെ ഈ ഗൈസ്, അപ്പോൾ നമ്മളെന്തായാലും ഈ വീഡിയോ, ഇതെന്താണ് വീഡിയോ? നമ്മുടെ ബെന്നി അല്ലേ ഇത്? നമ്മുടെ ബെന്നീനെ എന്തിനാണ് ലെസ്റ്റർ തട്ടിക്കൊണ്ട് പോയത്? എൻ്റെ മോനെ, അപ്പോൾ നമ്മൾ ബെന്നിക്ക് മാത്രം പ്രൊട്ടക്ഷനും തന്നെ കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ബെന്നീനെ ലെസ്റ്റർ തട്ടിക്കൊണ്ട് പോയിട്ട് എവിടെയോ വെച്ചിരിക്കുകയൊക്കെ തന്നെയാണ്. അപ്പോൾ ലെസ്റ്ററിനെ ഇപ്പോൾ എന്തെങ്കിലും തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ബെന്നീനെ കൊല്ലുമെന്നാണ് ലെസ്റ്റർ പറയുന്നത്. അത് കൂടാതെ നമ്മുടെ ലോസ് ഗ്യാങ്ങിൻ്റെ ബേസിൽ നിന്ന് എടുത്ത് ആ പൈസയൊക്കെ തന്നെ ലെസ്റ്റർ പറയുന്ന സ്ഥലത്തോട്ട് കൊണ്ടുതരണമെന്നാണ് ലെസ്റ്റർ പറയുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ പറഞ്ഞു അതിൻ്റെ 50% മാത്രമാണ് നമ്മുടെ സ്റ്റോറേജിലൊക്കെ തന്നെ ഉള്ളൂ, ബാക്കി 50% ഒക്കെ തന്നെ ഗവൺമെൻറ് കൊണ്ടുപോയിന്നാണ്. അപ്പോൾ അതും തന്നെ അറിയും തന്നെ വേണ്ട. അപ്പോൾ ഇവർക്ക് പൈസ പെട്ടെന്ന് തന്നെ കിട്ടണമെന്നാണ് ഇവർ പറയുന്നത്. ഓക്കെ, അപ്പോൾ ലെസ്റ്റർ നമ്മൾ ആ പൈസ എടുത്ത് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ ബെന്നിനെ തീർത്ത് കളയുന്നതാണ് നമ്മൾ ലെസ്റ്റർ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്നിട്ട് ഇവിടെ വന്നൊക്കെ തന്നെ വെറുതെയല്ല ലെസ്റ്റർ നമ്മളെ കണ്ടിട്ട് ഒന്നും തന്നെ ചെയ്യാണ്ടൊക്കെ തന്നെ നിന്നേ. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെയുള്ള ലോസ് ഗ്യാങ്ങിനൊക്കെ തന്നെ കൊന്ന് തീർത്തു. അപ്പോൾ ഇവർക്ക് ഇതൊന്നും തന്നെ പ്രശ്നമില്ല, ഇവർക്ക് പൈസ തന്നെയാണ് പ്രശ്നം. ഓക്കെ, അപ്പോൾ പൈസ മൊത്തം തിരിച്ച് കിട്ടണം തന്നെയാണ് നമ്മുടെ ലെസ്റ്റർ പറയുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിപ്പോൾ ഒരു വഴിയേ ഉള്ളൂ, നമ്മുടെ ട്രെവറിനെ പോയി ഒന്ന് കാണാം കേട്ടോ. ട്രെവറിനോട് നമുക്ക് ട്രെവറിനോട് എന്തെങ്കിലും സഹായിക്കുക തന്നെ ആവശ്യപ്പെടാം. ട്രെവർ നമ്മുടെ മൈക്കിളും നമ്മൾ പിടിച്ച് ജയിലിലോട്ട് ഇട്ടേക്കൊക്കെ തന്നെയാണ്. ജയിലിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ മാൻഷൻ്റെ അടിയിൽ ആ പ്രിസണിലോട്ട് നമ്മൾ പിടിച്ച് ഇട്ടേക്കുവാണ്. ഓ ഇവിടെ നിന്ന് ഒരുത്തിയൊക്കെ തന്നെ വരുന്നു. ഓ ഇപ്പോഴൊക്കെ തന്നെ നമ്മൾ വരാൻ വേണ്ടി കാത്തിരിക്കുകയെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും പെട്ടെന്ന് തന്നെ നമ്മുടെ പ്ലേ ബോയ് മാൻഷനിലോട്ട് എത്തണം. അവിടെയാണ് നമ്മുടെ ട്രെവർ ഉള്ളത്. അപ്പോൾ ട്രെവറിന് എന്തായാലും നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് തോന്നുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് എന്തായാലും പെട്ടെന്ന് കിട്ടണം. പിന്നെ ഇത്രയും സമയത്തിനുള്ളിൽ ബാക്കി പൈസ കൂടെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമൊന്നും തന്നെയല്ല. നമുക്ക് കുറച്ച് ടൈമാണ് തന്നിട്ടൊക്കെ തന്നെയുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ പെട്ടെന്ന് തന്നെ പ്ലേ ബോയ് മാൻഷനിലോട്ട് വിട്ടു പോവാം. അങ്ങനെ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഏതാണ്ട് പ്ലേ ബോയ് മാൻഷനിലോട്ട് എത്താനായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അവിടെ നമുക്ക് എന്തായാലും ട്രെവറിനെ കൊണ്ട് നമുക്കൊരു പ്ലാനും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ഓക്കെ, എന്തായാലും അവിടെ ചെന്നിട്ട് നമുക്ക് എന്തായാലും ട്രെവറിനോട് സംസാരിച്ചിട്ട് ആ പ്ലാനും കാര്യങ്ങളൊക്കെ തന്നെ റെഡിയാക്കാം. അപ്പോൾ നമ്മുടെ ബെന്നീനെ രക്ഷിക്കാൻ ഇപ്പം ഞാൻ നോക്കിയിട്ട് ഇത് തന്നെയാണ്, ഈ പ്ലാൻ തന്നെയാണ് ഇപ്പോൾ വർക്കൗട്ടൊക്കെ തന്നെ ആവുള്ളൂ. ഇങ്ങനെ ഒരു പ്ലാൻ ഇട്ടാൽ തന്നെയാണ് അതൊക്കെ തന്നെ ചെയ്യാൻ പറ്റും.
പറ്റത്തുള്ളൂ. ഓക്കെ ഗായ്സ്, അപ്പോൾ ഇനി നിന്ന് സമയം തന്നെ കളയണ്ട. അപ്പോൾ എന്തായാലും ഈ പോലീസ് വണ്ടി നമുക്ക് എന്തായാലും ഇവിടെ അങ്ങ് പാർക്ക് ചെയ്ത് കിടക്കട്ടെ, കാരണം ഇതെന്തായാലും നമുക്ക് അധികം ഉപയോഗിക്കാൻ പറ്റത്തില്ല. എന്തെങ്കിലും ഇല്ലീഗൽ ആക്ടിവിറ്റീസ് ഒന്നും തന്നെ ആ വണ്ടി ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഗണ്ണൊക്കെ തന്നെ എടുത്ത് അകത്തോട്ട് വെക്കട്ടെ. അപ്പോൾ നമ്മുടെ ബോഡി ഗാർഡ്സൊക്കെ തന്നെ ഇവിടെയും ഉണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ബോഡി ഗാർഡിനൊക്കെ തന്നെ നമ്മൾ വിളിച്ചിട്ട് കുറച്ച് ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെ സെറ്റാക്കാൻ പറഞ്ഞിട്ട് ഒരു വണ്ടി ഒരു ഡ്രസ്സൊക്കെ തന്നെ സെറ്റാക്കാൻ പറഞ്ഞിട്ടൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ അവനത് ഒരു ലൊക്കേഷനിലോട്ട് സെറ്റ് ചെയ്ത് വെക്കും. അത് കൂടാതെ നമുക്ക് ആ വണ്ടിയിൽ നമ്മൾ നമ്മുടെ ലെസ്റ്റർ പറഞ്ഞ പോലെ തന്നെ ഗോൾഡും കാര്യങ്ങളും പിന്നെ ആ ലെസ്റ്ററിന് കിട്ടാനുള്ള പൈസ എല്ലാം റെഡിയാക്കി വെക്കാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം തന്നെ റെഡിയാക്കി വെക്കാമെന്നും പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ബോഡി ഗാർഡ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടുന്ന് ഫസ്റ്റ് തന്നെ ട്രെവറിനെ കൂട്ടിക്കൊണ്ടു പോകാം. മൈക്കിൾ ഇവിടെ കിടക്കട്ടെ, മൈക്കിൾ നമുക്ക് അധികം വിശ്വാസമൊന്നും തന്നില്ല, ട്രെവറിനെയാണ് പിന്നെയും വിശ്വാസം. ഓക്കെ, അപ്പോൾ ട്രെവറിനോട് നമ്മൾ പ്ലാനൊക്കെ തന്നെ പറഞ്ഞിട്ട് ട്രെവറിനോട് നമ്മുടെ കൂടെ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. ഇവിടെ വേറെ ആരും തന്നെ ഒരു സീനും തന്നെ ആക്കില്ല. നമ്മൾ പറഞ്ഞിട്ടാണ് ട്രെവറിനൊക്കെ തന്നെ പിടിച്ച് ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ട്രെവറിനോട് നമ്മൾ പറഞ്ഞിരിക്കുന്ന ട്രെവർ ഒരു പോലീസിൻ്റെ യൂണിഫോം ഒക്കെ തന്നെ ഇട്ടിട്ട് ഒരു പോലീസ് വണ്ടിയിൽ ആ ഗോൾഡൊക്കെ തന്നെ എടുത്തിട്ട് ട്രെവർ പറയുന്ന നമ്മുടെ ലെസ്റ്റർ പറയുന്ന സ്ഥലത്തോട്ട് കൊണ്ടുപോയിക്കോളാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ പറയുന്നതനുസരിച്ച് തിരിച്ച് വരണം. അപ്പോൾ ഈ ഗ്യാപ്പിൽ നമ്മൾ പോയിട്ട് നമ്മുടെ ബെന്നിയെ നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുക, അതാണ് നമ്മുടെ പ്ലാനൊക്കെ തന്നെ. അപ്പോൾ ബെന്നിനെ അന്വേഷിച്ച് കണ്ടുപിടിക്കുക. ഇപ്പോൾ ഒരു പണിയുള്ളൂ, ഹാക്ക് ചെയ്യണം ഗൈസ്. ഹാക്ക് ചെയ്യണമെങ്കിൽ നമ്മുടെ ലെസ്റ്ററിൻ്റെ ഒരു ഫ്രണ്ടൊക്കെ തന്നെ ഉണ്ട്, ഒരു വലിയ ഹാക്കറൊക്കെ തന്നെ ഉണ്ട്, ലെസ്റ്ററിൻ്റെ ഗേൾ ഫ്രണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അവളും തന്നെ അറിയാണ്ടായിരിക്കും ലെസ്റ്റർ ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പം ചെയ്ത് കൂട്ടുന്നത്. അപ്പോൾ നമുക്ക് അവളെ പോയി കണ്ടു കഴിഞ്ഞാൽ ലെസ്റ്ററിനെ പോലെ തന്നെ ഒരു അടിപൊളി ഹാക്കറൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് ഇപ്പോൾ ഏത് വണ്ടി എടുത്ത് അങ്ങോട്ട് പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെയൊക്കെ തന്നെ കുറേ വണ്ടികളൊക്കെ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ തൽക്കാലം നമുക്ക് ഏത് വണ്ടി എടുക്കും. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടി നമ്മുടെ മേ ബാക്ക് തന്നെ എടുത്തേക്കും. ഓക്കെ, മേ ബാക്ക് ആയിരിക്കും നല്ലത്. ഓക്കെ, സെറ്റ് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും ട്രെവറിനെയും കൂട്ടിയിട്ട് ആ ലൊക്കേഷനിലോട്ട് പോകണം. അപ്പോൾ ട്രെവർ നമ്മുടെ വണ്ടിയിലോട്ട് വന്ന് കയറിയിട്ടൊക്കെ തന്നെ ചെയ്യും കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഗാർഡ്സൊക്കെ തന്നെ ചുറ്റുമുണ്ട്. പിന്നെ നമ്മളെന്തായാലും എസ്കോർട്ടൊന്നും തന്നെ കൂട്ടുന്നില്ല, കാരണം എസ്കോർട്ട് കൂട്ടിക്കഴിഞ്ഞാൽ നമ്മളൊരു ഇല്ലീഗലായിട്ടൊരു പരിപാടി ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ പോലീസുകാർ കണ്ട അത് നമുക്ക് തന്നെയാണ് സീൻ. എസ്കോർട്ടാന്ന് പണ്ട് കാര്യമില്ല, നമ്മളെന്തെങ്കിലും ഇല്ലീഗൽ ആക്ടിവിറ്റീസൊക്കെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് തന്നെ സീൻ കിട്ടും. അപ്പോൾ നമ്മുടെ ബോഡി ഗാർഡിനോട് വരാൻ പറഞ്ഞ സ്ഥലത്തോട്ട് വേണം നമുക്ക് ഇപ്പം പോയാൽ. അപ്പോൾ അവൻ ആ പൈസയും കാര്യങ്ങളൊക്കെ തന്നെ കൊണ്ടിട്ട് ആ ലൊക്കേഷനിലോട്ട് വരും. അപ്പോൾ ട്രെവറിന് ഇടാനുള്ള ഡ്രസ്സും ട്രെവറിന് കൊണ്ടാനുള്ള വണ്ടിയും കൊണ്ട് അവൻ അങ്ങോട്ട് വന്നോളും. അങ്ങനെ നമ്മൾ ഏതാണ്ട് നമ്മുടെ ബോഡി ഗാർഡ്സിൻ്റെ അടുത്തോട്ട് എത്താനായിട്ടുണ്ട്. ഒരു പോലീസ് വണ്ടിയൊക്കെ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എന്താണ് നമ്മുടെ വെയർ ഹൗസിൽ കുറച്ച് ഇല്ലീഗൽ മണിയൊക്കെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ എടുത്തിട്ടൊക്കെ തന്നെ വരാൻ പറഞ്ഞത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇന്നലെ സീസ് ചെയ്ത ആ പൈസ ഒന്നും തന്നെ നമുക്ക് ഇനി എടുക്കാൻ പറ്റത്തില്ല. അത് ഗവൺമെൻറ്റിൻ്റെ കീഴിലൊക്കെ തന്നെ ആയതുകൊണ്ട് കുറേ കണക്കും കാര്യങ്ങളൊന്നും തന്നെ കാണിക്കാണ്. നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ ഇങ്ങനെ ഇപ്പം നമ്മുടെ ലെസ്റ്റർ പറഞ്ഞ പോലെ പെട്ടെന്ന് എടുത്തിട്ട് വരാനെന്ന് തന്നെ പറഞ്ഞാൽ എടുക്കലും നടക്കുകയും തന്നെ ഇല്ല. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ ബോഡി ഗാർഡ്സിൻ്റെ അടുത്തോടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ബോഡി ഗാർഡ്സ് രണ്ടുപേരും ഇവിടെ നിൽക്കുന്നൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഇതൊരു ഫേക്ക് റിയോട്ടൊക്കെ തന്നെയാണ്. ഫേക്ക് റിയോട്ട് എന്ന് പറഞ്ഞാൽ ഒരു പോലീസിൻ്റെ വണ്ടിയാണ്. അപ്പോൾ ഇതിനകത്താണ് ഗോൾഡൊക്കെ തന്നെ വെച്ചിരിക്കുന്നത്. ഓക്കെ ഗായ്സ്, അപ്പോൾ ബോഡി ഗാർഡ്സ് ഇതിനകത്ത് ഗോൾഡൊക്കെ തന്നെ വെച്ചിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ ബാക്ക് തുറന്ന് നോക്കാം. ഓക്കെ ഗായ്സ്, അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ ഫുള്ള് ഗോൾഡൊക്കെ തന്നെയുണ്ട്. അപ്പോൾ കുറേ ഗോൾഡിൻ്റെ ക്രേറ്റൊക്കെ തന്നെ വെച്ചിട്ട് ഏകദേശം അവിടുന്ന് എടുത്തതിൻ്റെ ഒരു ഓക്കെ മുക്കാലിലൊക്കെ തന്നെ ഉണ്ടാവും. ഫുള്ള് പൈസ ഒന്നും തന്നെയില്ല, മുക്കാലിലുണ്ട്. തൽക്കാലം ഇത് കൊടുത്ത് അഡ്ജസ്റ്റ് ഒക്കെ തന്നെ ചെയ്യാം. അപ്പോൾ നമ്മളെന്തായാലും ട്രെവറിനോടൊക്കെ പറയാം, ട്രെവറിനോട് പ്ലാനും കാര്യങ്ങളും തന്നെ പറയാം. ഇനിയും ട്രെവർ നമ്മൾ ചതിക്കുവാണെങ്കിൽ ട്രെവർ നമ്മൾ തീർത്ത് കളയും. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ലെസ്റ്ററിനൊക്കെ തന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ലെസ്റ്റർ ലൊക്കേഷൻ അയച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ട്രെവറിനെന്തായാലും നമ്മൾ വണ്ടി കൊടുത്തു. അപ്പോൾ നമ്മളെന്തായാലും ഇനി നേരെ പോകുന്ന ലെസ്റ്ററിൻ്റെ ഗേൾ ഫ്രണ്ടിൻ്റെ അടുത്തോടാണ്. അപ്പോൾ ഈ പ്ലാൻ എന്തെങ്കിലുമൊക്കെ തന്നെ ഫെയിൽ ആയിക്കഴിഞ്ഞാൽ നമുക്കെന്തായാലും നമ്മുടെ ബെന്നിനെ രക്ഷിക്കണമല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് ലെസ്റ്ററിൻ്റെ ഗേൾ ഫ്രണ്ടിനെ വെച്ച് ബെന്നിൻ്റെ ലൊക്കേഷൻ എങ്ങനെ തന്നെ കണ്ടുപിടിക്കാൻ നോക്കാം. അപ്പോൾ ട്രെവർ എന്തായാലും വണ്ടി നൈസായിട്ട് എടുക്കുന്നൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ട്രെവർ ഇനി നമ്മൾ ചതിക്കൊന്നും തന്നെ ഇല്ല. ഇനി ചതിച്ച് കഴിഞ്ഞാൽ നമ്മളത് ഇത്രയും പോലീസും സെക്യൂരിറ്റി എല്ലാം തന്നെ ഉള്ളതുകൊണ്ട് ട്രെവറിനെ എന്തായാലും നമുക്ക് പിടിക്കാനും തീർക്കാനൊക്കെ തന്നെ എളുപ്പമൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ ട്രെവർ എന്തായാലും ആ വഴിയാണ് പോകുന്നതൊക്കെ തന്നെ. നമുക്കെന്തായാലും നേരെ പോകേണ്ടത് ഈ വഴിയിലോട്ടൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മളിനി പെട്ടെന്ന് തന്നെ ലെസ്റ്ററിൻ്റെ ഗേൾ ഫ്രണ്ടിൻ്റെ ബേസിലോട്ട് എത്താൻ നോക്കാം. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മളിങ്ങനെ ഏതാണ്ട് പലീറ്റബയിലുള്ള നമ്മുടെ ലെസ്റ്ററിൻ്റെ ഫ്രണ്ടിൻ്റെ ബേസ്, അതായത് ലെസ്റ്ററിൻ്റെ ഗേൾ ഫ്രണ്ട് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ ലെസ്റ്ററിൻ്റെ ഗേൾ ഫ്രണ്ടിൻ്റെ ബേസിലോട്ട് ഏതാണ്ട് എത്താനായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പോലീസ് സ്റ്റേഷൻ അടുത്ത് തന്നെയാണ് ബേസൊക്കെ തന്നെ. അപ്പോൾ ലെസ്റ്ററിനെ പോലെ തന്നെ ഭയങ്കര ഹാക്കറൊക്കെ തന്നെയാണ്. അപ്പോൾ ലെസ്റ്ററിൻ്റെ അത്രയും കഴിവൊക്കെ തന്നെ ഉണ്ടോ നമുക്ക് എന്തായാലും പോയി കണ്ടാലും അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഇവളുടെ ഹെൽപ്പും കൊണ്ട് നമുക്ക് എങ്ങനെയും തന്നെ ബെന്നിനെ കണ്ടുപിടിക്കണം. ബെന്നിനെ കണ്ടുപിടിക്കാൻ കുറച്ച് മാർഗ്ഗങ്ങളൊക്കെ തന്നെയുണ്ട്. ഒന്നെങ്കിൽ ബെന്നിൻ്റെ സൗണ്ട് വല്ലതൊക്കെ തന്നെ എവിടെയെങ്കിലും തന്നെ വല്ല സി സി ക്യാമറയിലോ വല്ല ഫോണിലൊക്കെ തന്നെ പതിയുന്നുണ്ടെങ്കിൽ നമുക്ക് അത് വെച്ചിട്ടൊക്കെ തന്നെ ബെന്നിനൊക്കെ തന്നെ ട്രാക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് എന്തായാലും നേരെ ഇതിൻ്റെ ഉള്ളിലോട്ട് പോകാം. അപ്പോൾ എന്തായാലും ഇവളുടെ ഐഡിയ എന്താണെന്ന് നോക്കാം. അപ്പം നമ്മളെന്തായാലും മിസ്സിസ് സിംഗിൻ്റെ ബേസിൻ്റെ ഉള്ളിലോട്ട് എത്തിയിട്ടൊക്കെ തന്നെയുണ്ട് കേട്ടോ. ഇവിടെ ഇവൾക്ക് കുറേ വണ്ടികളൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഇവളുടെ ഹെൽപ്പ് നമ്മൾ എന്തായാലും ഇവളോട് തന്നെ ചോദിക്കാം.
ഗായ്സ്. അപ്പം മിസ്സിസ് ചെങ്ങിനോട് നമ്മൾ സംസാരിച്ചപ്പോൾ മിസ്സിസ് ചെങ്ങ് ആക്കിങ് ഒക്കെ തന്നെ തുടങ്ങിയിട്ട് മിസ്സിസ് ചെങ്ങ് നമ്മളെ സഹായിക്കാന്നൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ലെസ്റ്റർ അറിയണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ ലെസ്റ്റർ എന്തായാലും ഇവിടെ അറിയിക്കാൻ നിൽക്കത്തില്ല. കാരണം ലെസ്റ്റർ ഇതുവരെ ഒരു കാര്യങ്ങളും ഇവളോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ലെസ്റ്റർ സിറ്റിയിൽ എവിടെ ഉണ്ടെന്നൊക്കെ തന്നെയാണ് ഇവളോട് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ചതിച്ച കാര്യം തന്നെ ഇവളോട് പറഞ്ഞിട്ടും തന്നെ ഇല്ല. ഇവൾ ആകെ ദേഷ്യത്തിലൊക്കെ തന്നെയാണ് ലെസ്റ്റർ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യുന്നതിനൊക്കെ തന്നെ. അപ്പോൾ നമുക്കെന്തായാലും വെയിറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ ഗായ്സ്. അപ്പോൾ ഇവിടെ എന്തായാലും കണ്ടുപിടിക്കാൻ കുറച്ച് ടൈം എടുക്കും തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു കോൾ വരുന്നുള്ളൂ. FIB ആൾക്കാരാണ് നമ്മൾ വിളിക്കുന്നത്. ഓക്കെ ഗായ്സ്. അപ്പോൾ FIB ആൾക്കാർ നമ്മൾ വിളിച്ചിട്ട് പറയുന്ന ട്രെവറിനെയും കുറേ ഗോൾഡ് കുറേ ഇല്ലീഗൽ ഗോൾഡൊക്കെ തന്നെ അവർ പിടിച്ചിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ അവർ ലൊക്കേഷൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഉടനെ അങ്ങോട്ട് വരാനാണ്. എൻ്റെ മോനെ ട്രെവർ പോയി പോലീസിൻ്റെ പോയി പെട്ടോ. ഓക്കെ ഗായ്സ്. അപ്പോൾ നമ്മളെന്തായാലും മിസ്സിസ് ചെങ്ങിൻ്റെ ബേസിൽ നിന്ന് അതായത് ലെസ്റ്ററിൻ്റെ ഗേൾഫ്രണ്ടിൻ്റെ ബേസിൽ നിന്ന് ഇറങ്ങിയിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ട്രെവറിന് FIB പിടിച്ചു വെച്ചങ്ങ് സ്ഥലം നമുക്ക് ലൊക്കേഷനൊക്കെ തന്നെ അയച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും FIB പറഞ്ഞിട്ടുണ്ട് എന്തായാലും വേറെ ഫോഴ്സസിനെ ഒന്നും തന്നെ വിളിക്കേണ്ട. അപ്പോൾ തൽക്കാലം ട്രെവറിനെ അവിടെ ഹോൾഡ് ചെയ്ത് നമ്മളവിടെ എത്തുന്ന വരെ ട്രെവറിനെ അവിടെ ഹോൾഡ് ചെയ്യാൻ നമ്മളെന്തായാലും പറഞ്ഞിട്ടൊക്കെ തന്നെയുണ്ട്. ഓക്കെ ഗായ്സ്. അപ്പോൾ ആ പോലീസുകാർ FIB വല്ല കേസും എടുത്തു കഴിഞ്ഞാൽ നമ്മളടക്കം പെട്ടു. കാരണം നമ്മുടെ വെയർ ഹൗസിൽ നിന്നാണ് ആ ഗോൾഡൊക്കെ തന്നെ കൊണ്ടുപോയത്. അപ്പം കറങ്ങിത്തിരിഞ്ഞ കേസ് നമ്മുടെ തലയിലോട്ട് തന്നെ വരും. പിന്നെ നമ്മുടെ പ്രസിഡന്റ് സ്ഥാനമൊക്കെ തന്നെ പോയി കിട്ടും. അപ്പോൾ ഇത് വലിയ സീനാവുന്നതിന് മുമ്പ് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് എത്തണം. ഓക്കെ ഗായ്സ്. അപ്പോൾ ഇവിടെ എവിടെയാണ് നമ്മുടെ ട്രെവർ ഉള്ളത്? അപ്പോൾ ഇങ്ങോട്ട് എവിടെയാണ് ലെസ്റ്റർ ലൊക്കേഷനൊക്കെ തന്നെ അയച്ചിരുന്നതൊക്കെ തന്നെയാണ് നമ്മുടെ ട്രെവറിനോട് നമ്മൾ പറഞ്ഞു കൊടുത്തതൊക്കെ തന്നെ. ഓക്കെ. അപ്പോൾ നമുക്കെന്തായാലും ആ സ്ഥലം ഇത് തന്നെയാണെന്ന് തോന്നിട്ടോ. ഓക്കെ. അപ്പോൾ ഈ മരങ്ങളുടെ ഇടയ്ക്ക് എവിടെയാണ് നമ്മുടെ ലെസ്റ്റർ മീറ്റ് സെറ്റ് ചെയ്തിരുന്നത്? അപ്പോൾ നമ്മുടെ ലെസ്റ്ററിനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഡ്രൈവറിനെ പോലീസ് പിടിക്കുന്നത് നമ്മൾ ഒട്ടും തന്നെ വിചാരിച്ചൊന്നും തന്നെ ഇല്ല. അപ്പോൾ എന്തായാലും മീറ്റിങ്ങിന് ഇനിയും കുറേ ടൈമൊക്കെ തന്നെയുണ്ട്. അപ്പോൾ നമുക്കിപ്പം ചെയ്യാമെന്നുള്ളത് നമ്മുടെ ഡ്രൈവറിനെ നമുക്ക് എങ്ങനെയെന്നാലും സേവ് ചെയ്ത് എടുക്കണം. അപ്പോൾ പോലീസുകാർ കൊണ്ടുപോയി കഴിഞ്ഞാൽ സീനാണ്. അപ്പോൾ നമ്മുടെ പ്രസിഡൻറ്റിൻ്റെ ഹോൾഡൊക്കെ തന്നെ വെച്ചിട്ട് ഇവിടുത്തെ FIB പറഞ്ഞു നോക്കാം. അപ്പോൾ നമ്മളെങ്ങനെ ഏതാണ്ട് ഇവിടെ എത്തിയിട്ടൊക്കെ തന്നെയുണ്ട്. എൻ്റെ മോൻ. അപ്പം ഡ്രൈവറിന് ഇവർ ചേസ് ചെയ്താൽ പിടിച്ചതെന്ന് തോന്നട്ടോ. ഓക്കെ ഗായ്സ്. അപ്പോൾ ഡ്രൈവറിൻ്റെ വണ്ടി ഇവന്മാർ ഇടിച്ച് നിർത്തു പറ്റായിരുന്നു. എൻ്റെ മോനെ വണ്ടി കയറി കിടക്കുന്ന നോക്കും. വണ്ടീൻ്റെ എഞ്ചിനൊക്കെ തന്നെ ഡാമേജ് ആയോ സീൻ കേട്ടോ. അപ്പോൾ വണ്ടിയൊക്കെ തന്നെ ഫുള്ള് പഞ്ചറൊക്കെ തന്നെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറേ FIB തന്നെയുണ്ട്. നമുക്ക് തന്നെ ഇവരോട് നമ്മുടെ ഹോൾഡ് വെച്ചൊന്ന് പറഞ്ഞു നോക്കാം ഗായ്സ്. അപ്പോൾ ഇവൻ പറയുന്ന പറ്റത്തില്ല തന്നെയാണ് പറയുന്നത്. ഇതിൻ്റെ പിന്നിൽ നമ്മൾ കൊണ്ടുവന്ന് ഇവന് സംശയമൊക്കെ തന്നെയുണ്ട്. FIB ഒരു ഹയർ ഓഫീസറൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ പേരിലും ഈ വിധത്തിൽ എന്തെങ്കിലും തന്നെ ബന്ധമുണ്ടെങ്കിൽ നമ്മളെയും വീട്ടിൽ വന്ന് പൊക്കിയിട്ട് പോകും. നമ്മുടെ പേരിലും കേസെടുക്കുന്നതിനാണ് ഇപ്പോൾ പറയുന്നത്. ഓക്കെ ഗായ്സ്. പ്രസിഡൻ്റ് തന്നെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലെന്നാണ് ഇപ്പം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഗായ്സ്, അപ്പോൾ ഇവിടെ നിന്ന് ഈ വിവരം പുറത്ത് പോകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് എല്ലാതും തന്നെ തീർക്കണം. അപ്പോൾ നമ്മുടെ അടുത്ത് ഗൺസൊക്കെ തന്നെ ഉണ്ടല്ലോ സെറ്റ് ഗായ്സ്. നമ്മുടെ അടുത്ത് ഗൺസൊക്കെ തന്നെ ഉണ്ട്. എല്ലാത്തിനും തന്നെ ഫസ്റ്റ് തന്നെ നമുക്ക് ഇവന്മാരെയൊക്കെ തീർക്കാം. ഓക്കെ. ഓ സെറ്റ് ഗായ്സ്. ഓ എന്താണ് അടിച്ചു കൊടുക്കുക. നമ്മുടെ ഡ്രൈവറെ നമുക്ക് എന്തായാലും രക്ഷിക്കണം. ഈ കേസിലൊന്നും നമുക്ക് കൊടുങ്ങാനും പറ്റത്തില്ല. പുതിയ അവിടെ ഒരുത്തനുണ്ട്. അവൻ നമുക്ക് കൊല്ല. ഓ ഇവൻ ചത്തില്ലേ. ഓക്കെ അവൻ്റെ താഴെക്കൂടെ ഒന്ന് കൊടുക്കട്ടെ. ഓക്കെ ഗായ്സ്. അപ്പോൾ അവിടെയും ആൾക്കാരൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഇവിടെ ആരെങ്കിലുമൊക്കെ തന്നെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവന്മാരെയും തീർക്കണം. ഇവിടെ നിന്ന് നമുക്ക് വെടി കിട്ടുന്നതിന് ഒരു പിടുത്തമില്ല. അപ്പം ബാക്കിൽ നിന്നൊക്കെ തന്നെയാണ് ഇവന്മാർ നമ്മുടെ വണ്ടി വെടി വെച്ച് പൊളിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓ ദീദി അവിടെ നിന്ന് ഒരുത്താൻ പോകുന്നു. ഇവന്മാരൊക്കെ തന്നെ നമ്മൾ വേണ്ട വേണ്ടെന്ന് പറഞ്ഞാണ്. അപ്പോൾ ഒന്നും ഇവന്മാർ കേട്ടില്ല. ഓ ദീദി ഇവിടെ ഒരുത്തനുണ്ട് കേട്ടോ. ഓക്കെ സെറ്റ്. അവനെ നമ്മൾ അടിച്ചിട്ടിട്ടൊക്കെ തന്നെയുണ്ട്. അപ്പം നമ്മുടെ ഡ്രൈവറുടെ ഇപ്പോഴും തലയിൽ കൈയൊക്കെ തന്നെ വെച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ ഇത് അടയ്ക്കാം. ഓക്കെ അതല്ല നമുക്ക് എന്തായാലും ഈ ഡോറാണ് പെട്ടെന്ന് തന്നെ അടയ്ക്കേണ്ടത്. ഓക്കെ ഗായ്സ്. അപ്പോൾ ഇങ്ങനെ ഡോർ അടയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ വണ്ടി സ്റ്റാർട്ട് ആവുമെന്ന് തന്നെ നമുക്ക് നോക്കി നോക്കണം. ഇവിടെ ഇനി അദ്ദേഹം പോലീസുകാരൊക്കെ തന്നെ വീഴുന്നതെന്ന് നോക്കുന്നത് ഈ വണ്ടി എടുത്തിട്ട് ഇവിടെ നിന്ന് രക്ഷപ്പെടണം. ഓക്കെ ആ ഡോറൊക്കെ തന്നെ പോയിട്ടൊക്കെ തന്നെയുണ്ട്. സീനൊന്നും തന്നെ ഇല്ല. എൻ്റെ മോനെ ഫ്രണ്ടിൽ നിന്ന് ഭയങ്കര പുകയൊക്കെ തന്നെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഓക്കെ ഗായ്സ്. അപ്പോൾ ഇതിൻ്റെ ടയറും പഞ്ചറൊക്കെ തന്നെയായോ. അപ്പം നമുക്ക് ഈ കണ്ടീഷനിൽ എന്തായാലും ലെസ്റ്ററിൻ്റെ എടുത്തിട്ട് ഈ എന്തായാലും ഈ ഷിപ്മെൻറ്റ് കൊണ്ട് കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഡ്രൈവറിനോട് പറയും ഈ വണ്ടി എന്തായാലും എവിടെയെങ്കിലും കൊണ്ട് സേഫ് ആക്കാൻ. അപ്പോഴത്തേക്കും നമ്മൾ എന്തായാലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ മാനേജ് ചെയ്തോളാം. ഓക്കെ ഗായ്സ്. അപ്പോൾ ഡ്രൈവറിനോട് എന്തായാലും നേരെ എവിടെയെങ്കിലും കൊണ്ട് ഈ വണ്ടി നമ്മുടെ വെയർ ഹൗസിലോട്ട് കൊണ്ടുവന്ന് തന്നെ പറഞ്ഞേക്കാം. ഓക്കെ ഗായ്സ്. അപ്പോൾ നമ്മൾ ഡ്രൈവറിനോട് പറഞ്ഞിട്ടൊക്കെ തന്നെ ഡ്രൈവർ എന്തായാലും നമ്മൾ ചതിച്ചിട്ടൊന്നും തന്നെ ഇല്ല. ഈ പോലീസുകാർ കാരണമാണ് പെട്ടുപോയത്. അപ്പോൾ ഡ്രൈവർ എന്തായാലും ആ വണ്ടി എടുത്ത് നേരെ വെയർ ഹൗസിലോട്ട് വിട്ടോളൂ. ആ വണ്ടി ഏതാണ്ട് ഫുള്ളായിട്ട് തന്നെ പൊളിഞ്ഞിട്ടൊക്കെ തന്നെയുണ്ട്. പിന്നെ അതിന് എല്ലാ ടയറും ഡാമേജൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മളെന്തായാലും ഇവിടെ ഒരു പരിപാടിയും കൂടി ചെയ്ത് വെക്കാനൊക്കെ തന്നെയുണ്ട്. ഇവന്മാരോട് വേണ്ട വേണ്ട എന്നൊക്കെ തന്നെ പറഞ്ഞാണ് എല്ലാത്തിനും തന്നെ നമുക്ക് കത്തിക്കണം. ഈ ബോഡിയിലെന്തായാലും ഒരു തെളിവുകളും ബാക്കിയൊന്നും തന്നെ വേണ്ട. ഒരു തെളിവുകളും ഒന്നും തന്നെ ബാക്കി വരാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ എല്ലാം തന്നെ കത്തിച്ചിട്ടിരിക്കുന്നത്. ഓക്കെ ഗായ്സ്. അപ്പോൾ നമുക്ക് രണ്ട് മുളോട്ടവും കൂടി എടുത്ത് എറിയണം. ഈ ബോഡിയൊക്കെ തന്നെ നമുക്കതങ്ങ് കത്തിച്ച് കളയണം. അപ്പോൾ ഇപ്പം തന്നെ ഏതാണ്ട് ഈ ഒച്ചയൊക്കെ തന്നെ കേട്ട് വല്ല ഫയർഫോഴ്സും പോലീസൊക്കെ തന്നെ വരുന്നതിന് മുമ്പ് തന്നെ നമുക്കെന്തായാലും രക്ഷപ്പെടണം. അപ്പോൾ അങ്ങോട്ടും ഒരു ഇത് എറിഞ്ഞേക്കാം. ഓക്കെ ഗായ്സ്. അപ്പോൾ ഇങ്ങോട്ടൊന്ന് എറിഞ്ഞേക്കാം. അപ്പോൾ
തീയൊക്കെ തന്നെ കത്തിപ്പടരുന്നൊക്കെ തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് തന്നെ പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെടാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ നമ്മളങ്ങനെ ഏതാണ്ട് ഇവിടെ വെച്ചങ്ങ് എന്ത് ചെയ്യുകയൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ബെന്നി ഇപ്പോഴും നമ്മുടെ ലെസ്റ്ററിൻ്റെ കസ്റ്റഡിയിലാണ്. ലെസ്റ്ററിൻ്റെ കസ്റ്റഡിയിൽ നമ്മുടെ ബെന്നി നമുക്ക് എങ്ങനെ തന്നെ രക്ഷിക്കണം. അപ്പോൾ ട്രെവറൊക്കെ തന്നെ നമ്മളെ സഹായിക്കാനൊക്കെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു സീനും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ട്രെവർ നമ്മുടെ ഫ്രണ്ടിൽ തന്നെ പൊക്കോണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും തന്നെ കയറി ലൈക്ക് അടിക്കുക, സബ് അടിക്കുക. അപ്പോൾ സീ യു ഗൈസ്, സീ യു ഇൻ അനദർ വീഡിയോ. പിന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്ത കുറേ അൺബോക്സിംഗ് വീഡിയോസൊക്കെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതൊക്കെ തന്നെ മാക്സിമം തന്നെ എല്ലാവരും തന്നെ കയറി കാണാൻ ശ്രമിക്കുക കേട്ടോ ഗൈസ്.